ഹായ് ഫ്രണ്ട്സ്, SM ഫാമേഴ്സിൻ്റെ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ആഫ്രിക്കൻ ഗ്രൈൻ്റെ ബ്രീഡിംഗ് പ്രോഗ്രസിൻ്റെ എഗ് ചെയ്തൊക്കെയാണ് നമ്മൾ കാണിച്ചത്. അതിനുശേഷം നമ്മൾ അതിനെ ഉപദ്രവിക്കാതെ വെറുതെ വിട്ടിട്ടുണ്ടായി. പക്ഷേ ഇപ്പോൾ 28 ദിവസം ആണ് ആഫ്രിക്കൻ ഗ്രൈൻ്റെ മുട്ട വിരിയുന്ന ടൈം. അപ്പോൾ ഇനി നോക്കാതെ ഇരിക്കാൻ പറ്റുന്നില്ല. പോയി നമുക്ക് ഒന്ന് ഒളിഞ്ഞ് നോക്കാം അതിൽ കുഞ്ഞുണ്ടായില്ലേ. നമ്മൾ ഡിസ്റ്റർബ് ചെയ്യാതിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. പക്ഷേ എന്താ പറയുക, നോക്കാനുള്ളൊരു ആകാംക്ഷ കൊണ്ട് ജസ്റ്റ് അതിൻ്റെ പ്രോഗ്രസ് എങ്ങനെയാണെന്ന് നമുക്ക് വാച്ച് ചെയ്യും. ഇതിൻ്റെ അകത്താണ് ആഫ്രിക്കൻ ഗ്രേ എന്ന് ബ്രീഡ് ചെയ്ത് വെച്ചത്. അപ്പോൾ കുഞ്ഞുങ്ങളായിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും നമുക്കതിനൊന്ന് ചെക്ക് ചെയ്യാം. കഴിഞ്ഞ പ്രാവശ്യം നോക്കിയപ്പോൾ അത് ഇത്തിരി അഗ്രസീവ് കൂടുതലായിരുന്നു. എന്നാലും ജസ്റ്റ് നോക്കിയിട്ട് നമുക്ക് മാറാം. നമ്മളൊന്ന് നോക്കിയതില്ലെങ്കിൽ അതിന് പേടിയുണ്ടാവും. അധികം ഡിസ്റ്റർബ് ചെയ്യണ്ട. എന്തായാലും അതിൻ്റെ അകത്ത് ഒരെണ്ണം വിരിഞ്ഞിട്ടുണ്ട്. ഒരു മുട്ട വിരിയാനുണ്ട്. അപ്പോൾ എന്തായാലും നല്ല റിസൾട്ടാണ്. അതിൻ്റെ അകത്ത് കുഞ്ഞിനെ കണ്ടിട്ട് നല്ല ഹെൽത്തി ആയിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ എന്തായാലും കുഞ്ഞിനെ നമ്മൾ എടുക്കുന്നില്ല. സംഭവം അപ്പോൾ എന്തായാലും അതിൻ്റെ അകത്ത് കുഞ്ഞ് വിരിഞ്ഞിട്ടുണ്ട്. ഒരു മുട്ടയും കൂടി വിരിയാനുണ്ട് അതിൻ്റെ അകത്ത്. ഇനി അടുത്തൊരു കേജിലും കൂടി ഉണ്ട്, അതിനെയും കൂടി പോയി നോക്കാം. അടുത്ത കേജിലും വിരിഞ്ഞിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും നല്ല റിസൾട്ടാണ്. നമ്മൾ അധിക നേരം തുറന്നു വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഡിസ്റ്റർബൻസ് ആവും. രണ്ട് കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ടുണ്ട്. Timneh ഗ്രേ ആണ്. ഗ്രേയുടെ തന്നെ ചെറിയ കസിൻ. മൂന്നെണ്ണം വിരിഞ്ഞിട്ടുണ്ട്. ഭാഗ്യം. എനിക്കത് ക്ലിയറായിട്ട് ഇങ്ങനെ നോക്കാൻ പറ്റണ്ടായില്ല.
കൂടിങ്ങനെ ഹൈറ്റിലായതുകൊണ്ട് എന്തായാലും കൊള്ളാം. നല്ല റിസൾട്ടാണ്. ഇത് അവരുടെ ഫാദർ ഭയങ്കര കലിപ്പാണ്. പുള്ളിക്ക് ഒട്ടും ഇഷ്ടമായിട്ടില്ല നമ്മൾ ഡിസ്റ്റർബ് ചെയ്യുന്നത്. ഒട്ടും ഇഷ്ടമായിട്ടില്ല. നമ്മളല്ലാണ്ട് തന്നെ ഒരുപാട് ശല്യം ചെയ്യാനാണ്. എൻ്റെ പൊന്നെ. അപ്പോൾ എന്തായാലും നല്ല റിസൾട്ടാണ്. അപ്പോൾ ഈ വർഷം നമ്മളുടെ ഫാമിലേക്ക് പുതിയ അതിഥികൾ കുറച്ച് പേരുണ്ട്. അതിലിനി ചെറിയ അതിഥികളെയും കൂടി നമുക്ക് പരിചയപ്പെടാം. ചെറിയെന്ന് പറഞ്ഞാൽ നമ്മളുടെ റെഡ്-റംപ്ഡ് പാരക്കീറ്റ്സ് മുട്ടയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നുള്ളത് അതും നമുക്ക് നോക്കാം. ഇതാണ് അതിൻ്റെ അച്ഛൻ. ഗുഡ് റിസൾട്ടാണ്. 4 ഒരു ഞോട്ടിക്ക് ഒരു പൊടിക്കാഴ്ചയപ്പോൾ വിരിഞ്ഞിട്ടുണ്ട്. എന്തായാലും നല്ല കാര്യമാണ്. ബാക്കിയുള്ളത് അപ്പോൾ അടുത്ത് തന്നെ വിരിയും. ഇനി നോക്കാനുള്ളത് നമ്മളുടെ സൺ കൊന്യൂറാണ്. സൺ കൊന്യൂർ വിരിഞ്ഞാൽ നോക്കണമെങ്കിൽ ഇത്തിരി വിരിഞ്ഞിട്ടുണ്ടാവില്ല. മിക്കവാറും അത് മുട്ടയിട്ടുണ്ടാവുള്ളൂ. നമുക്ക് സൺ കൊന്യൂറിൻ്റെ പാരൻസ് ഇതാണ്. നല്ല പാരൻസാണ്. ഫീമെയിൽ ഭയങ്കര ദേഷ്യത്തിലാണ്. അത് അധികം ഡിസ്റ്റർബ് ചെയ്യണ്ട. അതിൻ്റെ കൂട് ഇത്തിരി പൊക്കത്തിലാണ്. കാരണം പൊക്കത്തേക്ക് ചടിക്കുക. വാവ്, ഭാഗ്യമുണ്ട്. സൺ കൊന്യൂറിൻ്റെ 2 കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ടുണ്ട്. നല്ല പ്രോഗ്രസ്സാണ്. സൺ കൊന്യൂറിൻ്റെ ശരിക്ക് നോക്കാതെ ഇങ്ങനെ ഇരിക്കണമായിരുന്നു. അതിൻ്റെ മുട്ടയിട്ട ഡേറ്റ് കറക്റ്റ് നോക്കാൻ പറ്റിയിട്ടുണ്ടായില്ല, ജോലി തിരക്കൊക്കെ കാരണം. എന്നാലും ഇനിയിപ്പോൾ അപ്പോൾ ഗൈസ്, ഇതാണ് ഈ ആഴ്ചത്തെ പ്രോഗ്രസ്. നമ്മളുടെ ഈ വർഷത്തേക്ക് ഒരുപാട് പുതിയ അതിഥികൾ നമുക്ക് വന്നിട്ടുണ്ട്. എന്തായാലും ഇത് ചെറുതാണ്. നമുക്ക് ഒരു അടുത്ത ആഴ്ചയ്ക്ക് മുമ്പത്തേക്കും ഇവരൊക്കെ നമുക്ക് ഹാൻഡ് ഫീഡിങ്ങിന് എടുക്കാം. ഹാൻഡ് ഫീഡിങ്ങിന് എടുത്തിട്ട് ഹാൻഡ് ഫീഡിങ് കൊടുക്കുന്ന വിധം, അതിൻ്റെ എന്താ പറയുക, ഹാൻഡ് ഫീഡിങ് ഫോർമുല, അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ എടുക്കാം. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. നല്ല പ്രോഗ്രസ്സാണ്. നമ്മളധികം ശല്യം ചെയ്യാഞ്ഞുകൊണ്ട് അതുങ്ങളൊക്കെ അതിനുള്ള പണി മര്യാദക്ക് ഭംഗിയായിട്ട് എടുത്തു. എന്തായാലും അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. Till then, bye.